ചെയ്ത പോയിന്റല്ല ഇടയ്ക്ക് വെച്ചിട്ട്. അപ്പൊ അത് എഴുതാനായിട്ട് സ്വന്തം മുറിയിൽ പോയി, ആ എഴുത്തുമുറിയിൽ പോയിരുന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചിന്തയത്. He felt crushed and depleted. 36 days back, on his 41st birthday, he had, as an exercise in spiritual renewal, reviewed his creative life. To his utter shock, he had discovered that in 20 years, he had written only fiction. Only fiction? When the world was brimming with non-fiction and the facts of life were within arm's reach all around. The review, that's the review of his life, included an inventory of his published works. There were 90 books in the categories of thriller and mystery and 41 in romance, 131 in all. All fiction. Spider had felt defeated and empty. What have I done? Can man live by fiction alone? What assurance is there that fiction will last beyond 2034? To cap the review, he conducted a scrutiny of the dictionary and discovered to his horror that in 20 years he had used just about 9% of the words in it. What kind of a writer am I? Have I been fooling my readers? I have deprived them of the 91%. What if they find out? Disturbed and sad, he had turned to Rosie for counsel. Rosie is his wife. She is a freelancing philosopher. Rosie, can we make love tonight in such a manner as to compel the universe to force upon my life a turning point, a major shift to non-fiction? Yeah, here I must, ഞാനതിവിടെ പറയേണ്ടത്, ഇദ്ദേഹത്തിന് നോൺ ഫിക്ഷനിൽ എഴുതാനുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തോടൊരു ഒരു ലേഖനം എഴുതാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതാണ് ഈ കമ്പാഷനെ പറ്റി ഒരു ലേഖനം എഴുതണം എന്ന് ആവശ്യപ്പെട്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പ്രോബ്ലം എല്ലാം ഉണ്ടാകുന്നത്. അത് ഞാൻ പറയാൻ മറന്നുപോയി. ഫിക്ഷനിൽ നിന്ന് നോൺ ഫിക്ഷനിലേക്ക് മാറേണ്ട ആവശ്യം വരുന്നത് പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ ഒരു ലേഖനം എഴുതേണ്ടി വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അതാണ് ഈ നോൺ ഫിക്ഷൻ. റോസി, ക്യാൻ വി മേക്ക് ലവ് ടുനൈറ്റ് ഇൻ സച്ച് എ മാനർ ആസ് ടു കമ്പൽ ദ യൂണിവേഴ്സ് ടു ഫോഴ്സ് അപ്പോൺ മൈ ലൈഫ് എ ടേണിംഗ് പോയിൻറ്റ്, എ മേജർ ഷിഫ്റ്റ് ടു നോൺ ഫിക്ഷൻ. She had suggested instead that he agree to write the essay on compassion for the party, which he had mentioned to him. Write it, she said. Confront the issue and force your life into non-fiction with your own hands. She had added that the thing to do was to penetrate the communist philosophy of lovemaking. It was an esoteric branch of diabolic materialism. A mystery cult, even the Marxist cognoscenti mentioned in Guarded Whispers, said to have been founded by Joseph Stalin and a closely guarded secret. But if one could infiltrate that arcane interface, it was bound to yield some surprisingly compassionate raw material. Also, she concluded, lovemaking is essentially fiction. So by positing lovemaking as a turning point towards non-fiction, you are barking up the wrong tree altogether. Spider was so shocked, he couldn't breathe for a few seconds. Lovemaking is fiction? He didn't have comparative statistical inputs to evaluate his lovemaking figures, but he thought that in his own small way, he had made a credible contribution to the great cycle of birth, copulation, and death. Was it all fiction then? He was shattered. Was it, he wondered sadly, at least adult fiction? Rosie continued, but lovemaking is with us as a phantom fact. It would be philosophically immoral to make it a shortcut
to addressing problems of non-fictional communication for which other solutions exist. Spider had stood dazed. Oh, maybe I should have remained a virgin. Can one start again from scratch? Rosie concluded by saying that if he did wish to make love for one reason or the other, she could review the matter on Monday afternoon at 3:30 p.m. ഇത് മലയാളത്തില് നമ്മൾ വായിച്ചിട്ടുണ്ട്, പക്ഷെ സക്രിയ മാഷ് ഇത് ഇംഗ്ലീഷ് എഴുതുമ്പോ എങ്ങനെ ഇരിക്കുമെന്ന് ഒരുപാട് പേർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ ഈ പുസ്തകം ആദ്യം കൈ കിട്ടിയപ്പോൾ, ഇതിവിടെ ആദ്യം തിരുവനന്തപുരത്ത് വരുന്നത് പബ്ലിഷ് ചെയ്തതിന് മുമ്പേ വന്നിരുന്നു, മാതൃഭൂമി ബുക്ക് ഫെയറിന്റെ സമയത്ത്, ബുക്ക് ഫെസ്റ്റിവലിന്റെ സമയത്ത് പബ്ലിഷർ ഇവിടെ കുറച്ച് അഡ്വാൻസ് കോപ്പീസ് കൊണ്ടുവന്നിരുന്നു. അന്ന് ഞങ്ങൾ കുറച്ച് പേര് വാങ്ങിയിരുന്നു. അപ്പൊ അത് അന്ന് മുതൽ വായിക്കാനൊരു ശ്രമം നടത്തിയതാ. ആദ്യത്തെ ശ്രമം സത്യം പറഞ്ഞാൽ പരാജയപ്പെട്ടു. വെച്ചാൽ വായിച്ചത് സക്രിയ എഴുതുമ്പോൾ എങ്ങനെ എഴുതും എന്നൊരു മുൻ ധാരണയോടെ വായിച്ചു തുടങ്ങിയപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുന്ന നോവലുകളുടെ എല്ലാ ജോണറുകളും മനസ്സിൽ കണ്ടുകൊണ്ടോ വെച്ചപ്പോൾ അതിലൊന്നിലേക്കും ഇത് ഫിറ്റും ചെയ്യുന്നില്ല. അതായിരുന്നു വായനക്കാരി എന്നുള്ള നിലയ്ക്ക് എനിക്കും വേറെ എൻ്റെ ഒപ്പം വായിച്ച പലർക്കും ഉണ്ടായിരുന്ന ഒരിത്. ഞങ്ങൾ രണ്ടാമത് വായിച്ചപ്പോഴും മനസ്സിലായത് ഇത് ശരിക്കും ഒരു പുതിയ ജോണറാണ്. ഇത് വായിച്ചു തുടങ്ങിയപ്പം തോന്നിയത് വോർഡ് ഹൗസ് ആണെന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആലിസൺ വണ്ടർലാൻഡിൻ്റെ ഒരു വഴിയെ പോകാൻ തുടങ്ങി, കുറച്ച് ഫാൻറ്റസി. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ പിറാണ്ടല്ലോ ആണോ എന്നൊരു സംശയം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം വെയിറ്റും ഗോദോയുടെ കഥയിലേക്ക് പോയി. അങ്ങനെ വായിച്ച് അവസാനിപ്പിക്കുമ്പോഴാണ് അത് ശരിക്കും ഒരു ജെൻഡർ ബെൻഡിങ് ആയിരുന്നില്ല, ഒരു ജെൻഡർ ക്രിയ അല്ല, സോറി, ജോണർ ബെൻഡിങ് ആയിരുന്നില്ല, ജോണർ ക്രിയേഷൻ ആണ് എന്ന് ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ കുറച്ചുപേരെങ്കിലും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്റെ തുടക്കത്തിൽ തന്നെ ഇത് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ ലോർഡ് സ്പൈഡർ ആരാണ്? മലയാളിയാണോ? അതെ, ലോർഡ് സ്പൈഡറുടെ ഒരു ഒരു ബേസിക് ലൊക്കേഷൻ കേരളം പോലെയുള്ള ഒരു സ്ഥലമാണ്. കാരണം തൊട്ട അയൽവക്കത്ത് ഈ ഇയാളുടെ അക്കോംപ്ലീസ് ആയിട്ടുള്ള കൊളാബറേറ്റർ പിള്ള വരുന്ന തൊട്ട അയൽവക്കത്തുള്ള തിരുനെൽവേലിയിൽ നിന്നാണ്. അപ്പം എസൻഷ്യലി മീനച്ചിൽ, ഇതിനകത്ത് കേരളത്തിലെ ഒരു ലൊക്കേഷൻ ഇതിനകത്ത് പറയുന്ന മീനച്ചിൽ എന്ന് പറയുന്ന നദിയാണ് ഇതിനകത്ത് പറയുന്ന ഒരു ഒരു കേരള ഫാക്ടർ. അയാള് മലയാളിയാണ് എന്നാ എനിക്ക് തോന്നുന്നത്. മലയാളിയായിട്ട് അയാളെ ഞാൻ പ്രസന്റ് ചെയ്തിട്ടില്ല, മലയാളിയായിട്ട് ഒരു എഴുത്തുകാരൻ എന്നുള്ളത് മാത്രമേ വന്നിട്ടുള്ളൂ. എഴുത്തുകാരന്റെ വായിൽ നിന്ന് തന്നെ അഡ്മിഷൻ വേണമായിരുന്നു, എന്നാലും അടുത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ. സാർ, ഇത് ഏത് ജോണർ ആണെന്നാണ് ശരിക്കും മനസ്സിൽ കണ്ടിരുന്നത്? ഇല്ല, ഞാനങ്ങനെ കണ്ടേയില്ല സുരത. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക കഥ കിട്ടിയപ്പോൾ നമ്മളൊരു കഥ എഴുതുന്ന പോലെ തന്നെ, ഏത് ചെറുകഥ എഴുതുന്ന പോലെ, ഞാനൊരു ചെറുകഥ എഴുത്തുകാരനാണല്ലോ. അപ്പോൾ നോവൽ എഴുതിയിട്ടില്ല, ഇതിന് മുമ്പ് വലിയ നോവൽ എഴുതിയിട്ടില്ല, ചെറിയ നീണ്ട കഥയല്ലേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇത് എഴുതി വന്നപ്പോൾ ഈ നമ്മൾക്ക് എനിക്ക് തോന്നി എഴുത്തുകാർക്കുണ്ടാകുന്ന ഒരു അത്യാഗ്രഹം പോലുള്ള സാധനം, നമുക്ക് പറയാനുള്ളതെല്ലാം ഒരു നോവലിനകത്ത് പറഞ്ഞ് തീർക്കാനുള്ള ഒരു ശ്രമം ചിലപ്പം ഉണ്ടായി കാണാൻ വഴിയുണ്ട്. അതുകൊണ്ടാണ് പലരും ഇതിനെ റിവ്യൂവേഴ്സ് പലരും ഇതിനെ പിന്നെ ഡെൻസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ച് വിളിച്ചായിട്ട് ഞാൻ കണ്ടു. ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് തിരികെ വെച്ചിരിക്കുന്ന പറഞ്ഞാണ്. അപ്പം ഞാൻ, പക്ഷെ എനിക്ക് ഒരു കാര്യം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അതൊരു നമ്മൾ ഇപ്പോൾ ഒരു കഥ എഴുതാൻ വീണ്ടും ഞാൻ കഥ എഴുതാനിരിക്കുന്ന പോലെ മറ്റൊരു കഥ പോലെ ആയിരിക്കരുത് ഇത്. അതിൻ്റെ ക്രാഫ്റ്റ് ആയിരിക്കരുത്, അതിൻ്റെ വിഷയമായിരിക്കരുത്, അതിൻ്റെ സമീപനമായിരിക്കരുത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇന്നിപ്പം ഇന്ത്യയിൽ ഇൻഡോ ആംഗ്ലിയൻ ഫിക്ഷൻ കൂടുതലും ഒന്നെങ്കിലും ഒരു ഹിസ്റ്റോറിക്കൽ, ഇതിനകത്ത് വളരെ മഹാന്മാരായ ആളുകൾ, അത് ആളുടെ കാര്യമാണ് പറയുന്നത്, അതല്ലെങ്കിൽ ഈ മിഡിൽ ക്ലാസ് അപ്പർ മിഡിൽ ക്ലാസ്സിൻ്റെയും റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് അതൊക്കെ അതാണ് ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്കതിൽ സത്യം പറഞ്ഞാൽ എനിക്കതിൽ ഒരു താല്പര്യവും ഇല്ല. അതെൻ്റെ ഒരു പേഴ്സണൽ പ്രോബ്ലം എന്ന് കരുതിയാൽ മതി. ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളും അതും ഇതും പ്രണയം ഇത് ഇത്തരം കാര്യങ്ങൾ എന്നെ എനിക്കൊട്ടും എഴുതാൻ താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. ഇനി അതിനെ എഴുതി അതെങ്ങനെ മാറ്റിയെടുക്കാമെന്ന് പോലും എനിക്കറിഞ്ഞൂട. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ച അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകണ്ട. ഒരു എഴുത്തുകാരൻ്റെ പ്രശ്നമാണ്, ഒരു ഫിക്ഷനിൽ നിന്ന് നോൺ ഫിക്ഷനിലേക്ക് മാറാൻ ശ്രമിക്കുന്ന ഒരു എഴുത്തുകാരൻ അയാളെ സഹായിക്കാൻ പറ്റുന്നയാൾ പറയുന്ന കഥകളുടെ ലോകത്തിലൂടെ അയാളും ഇയാളുടെ ലോകത്തിലൂടെ സഹായിക്കാൻ പറ്റുന്നയാളും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതാണ്. വാസ്തവത്തിൽ ഇതൊരു കഥകളുടെ ലോകം ഉണ്ടാക്കുക ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. ഞാനിപ്പോൾ ചോദ്യം ഒന്നുകൂടെ ചോദിക്കാം, ലോർഡ് സ്പൈഡർ ആരാണ്? ഇതിനെച്ച് എനിക്ക് വായിക്കുമ്പോൾ നമ്മളിപ്പോൾ
പബ്ലിഷിംഗ് ലോകത്ത് കാണുന്ന ബെസ്റ്റ് സെല്ലിംഗ് ഓതേഴ്സിന്റെ ഒരുപാട് പേരുടെ മുഖഛായ അതിനകത്ത് ആങ്സൈറ്റി ഉണ്ട്. 2034 ശേഷം ഫിക്ഷൻ എവിടെ പോകും, അതോടെ എന്റെ വയറ്റുപഴപ്പം മുടങ്ങില്ല എന്ന് പറയുന്നത്. ഇതേ ആളെ പറ്റി അതിനകത്ത് പറയുന്നുണ്ട്, 1 കോടി രൂപയുടെ ഹാഫ് ഇയർലി റോയൽറ്റി വാങ്ങുന്ന എഴുത്തുകാരനാണ് ഈ ആങ്സൈറ്റി. ഈ എഴുത്തുകാരൻ 131 പുസ്തകം എഴുതി കഴിഞ്ഞു. അതിൽ 90 മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിലും 40 റൊമാൻസ് വിഭാഗത്തിലുമാണ്. 6 സ്യൂഡനംസിന്റെ ഉപയോഗിച്ചാണ് എഴുതുന്നത്. അതിൽ 1 സ്യൂഡനം ഒരു സ്ത്രീയുടേതാണ്. ഇങ്ങനെ ഒരു ഇപ്പോഴത്തെ ഒരു ബെസ്റ്റ് സെല്ലിംഗ് ഓതറുടെ എല്ലാ മുഖഛായ ഒരുപാട് പേരുടെ മുഖഛായകൾ ഒരുമിച്ച് കൂട്ടി വന്ന ഒരു ഇതാണ്. ഞാൻ ഒരു വ്യക്തി എന്നുള്ള ഇതിൽ ചോദിക്കുന്നുണ്ട്, അപ്പം ഇങ്ങനെ ഒരു റോൾ മോഡൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ ഇത് വായിച്ചപ്പോൾ? അങ്ങനെ ഒരു റോൾ മോഡൽ ഇല്ല. പക്ഷേ എഴുത്തുകാരനെ പറ്റിയുള്ള എഴുത്തുകാരൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ എന്തായിരിക്കാം. എഴുത്തുകാരെ പൊതുവിൽ എൻ്റെ ഒരു പരിചയത്തിൽ ഞാനടക്കമുള്ള എഴുത്തുകാർക്ക് നിറയെ ദൗർബല്യങ്ങളും ഭീരുത്വങ്ങളും മണ്ടത്തരങ്ങളുടെ ഒരു ഒരു വലിയൊരു ആവാസ കേന്ദ്രമാണ് ഒരു ശരാശരി എഴുത്തുകാരൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അത് പുറമേ കാണിക്കുന്നു ഇല്ലെങ്കിൽ ആ ദൗർബല്യങ്ങളും ഭീരുത്വങ്ങളും മണ്ടത്തരങ്ങളും സ്വാർത്ഥതകളും എല്ലാമാണ് അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് വാസ്തവത്തിൽ സ്പൈഡർ. അത് അയാൾക്ക് പറഞ്ഞുകൂടാ, അയാൾ അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നില്ല. അയാൾ അങ്ങനെ തന്നെ ഇങ്ങനെ ഒരു സ്വാർത്ഥനും മണ്ടനും ഒക്കെ ആയിട്ട് അയാൾ ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ലോർഡ് സ്പൈഡറിന്റെ ആ കഥാപാത്രത്തിന്റെ നിർമ്മിതിയില് പിന്നെ ഒരുപാട് ഫിക്ഷൻ നോൺ ഫിക്ഷൻ കഥ എന്നിട്ട് ആ ഒരു രാജായുടെ ഒരു കഥ വരുന്ന ഒരു ഭാഗമാണ് അതിനകത്ത് ഈ ജീസസ് ലംബോദരംപിള്ള രംഗപ്രവേശം ചെയ്തതിനു ശേഷം. അപ്പം എന്നിട്ട് അതൊരു ജയിൽ പിള്ള എന്ന് പറയുന്ന ഒരു കഥാപാത്രം വരുന്നുണ്ട്. ശകലങ്ക 3 പ്രധാന കഥാപാത്രങ്ങൾ അതിനകത്ത്, ലോർഡ് സ്പൈഡർ, ജയിൽ പിള്ള, റോസി. അപ്പൊ ഈ ജയിൽ പിള്ള രംഗപ്രവേശം ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ ഉണ്ടാകുന്ന സംഭാഷണത്തിൽ ഇദ്ദേഹത്തിന്റെ ഫിക്ഷനിൽ നിന്ന് നോൺ ഫിക്ഷനിലേക്കുള്ള പ്രയാണം വളരെ എന്താ പറയുക ഒരു റൈറ്റേഴ്സ് ബ്ലോക്ക് വരുന്നു, അത് എങ്ങനെ സോൾവ് ചെയ്യുന്നു ഒരു കണ്ടുപിടി, അത് ആ വഴിക്കാണ് ഈ കഥ പോകുന്നത്. അപ്പം ഈ ജയിൽ പിള്ളയുടെ ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ ജയിൽ പിള്ള എന്ന് പറഞ്ഞാൽ ജീസസ് ലംബോദരംപിള്ള. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ അതിനകത്തൊരു രാജാവിന്റെ കഥ പറയുന്നുണ്ട്. ജീസസ് ലംബോദരംപിള്ള ബൈ പ്രൊഫഷൻ ഒരു ഹാങ്മാൻ ആണ്, ആരാച്ചാരാണ്. ഈ ആരാച്ചാര് പറയുന്ന ഒരു കഥയുണ്ട്. അതായത് ഒരു രാജാവ് പിന്നെ ഇത് ഭയങ്കര ഡെസ്പറേഷനിലേക്ക് പോയി കഴിഞ്ഞിട്ട് പുള്ളി കവിയായി പോയിരുന്ന എന്ന് പറയുന്നത്. അവസാനം കവിയായി പോയി കഴിഞ്ഞു സാർ ആ ഭാഗം ഒന്ന് ചെറുതായിട്ട് വായിച്ചല്ലോ, ഒരു പക്ഷെ ഒരു കണക്ട് കിട്ടും. അപ്പൊ ഇവിടെ സുനിത പറഞ്ഞ പോലെ പിള്ള അദ്ദേഹത്തിൻ്റെ മുറിയിൽ പ്രത്യക്ഷപ്പെടുകയാണ് ഇങ്ങനെ എഴുതാനിരിക്കുമ്പോൾ. അപ്പോൾ മുറി എല്ലാ ജനലും മാതിരിയെല്ലാം അടച്ചിട്ടിരിക്കുക. പിള്ള വരുന്നൊരു വവ്വാലായിട്ടാണ് വരുന്നത്. വാസ്തവത്തിൽ പിള്ളയ്ക്ക് രൂപം മാറാനുള്ള ശേഷിയുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു വവ്വാലായിട്ട് അകത്ത് കടന്ന് വാസ്തവത്തിൽ പിള്ള വരുന്നത് താഴെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കുളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഒളിഞ്ഞു നോക്കാൻ വന്ന വഴിക്ക് ഇദ്ദേഹം ഇവിടെ കയറി വന്നതാണ്. അങ്ങനെയാണിത് പിള്ളയുടെ അവിടുത്തെ വരവ്. അപ്പോഴാണ് ഇദ്ദേഹം ഒരു എഴുത്തുകാരനാണെന്ന് മനസ്സിലാകുകയും പിള്ള ഒരു നോൺ ഫിക്ഷൻ്റെ ആളാണ്, അതിമനോഹരമായ ഭാഷയും ചിന്തയും ഉള്ള ഒരാളാണ്, ഒരു ആരാച്ചാരാണ്. അപ്പം പിള്ളയ്ക്ക് ആവശ്യം കഥ എഴുതാൻ പഠിക്കുക എന്നുള്ളതാണ്, കഥ പറയാനും എഴുതാനും. അപ്പോൾ അദ്ദേഹം ഒരു ഒളിച്ചു നോട്ടക്കാരനാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ വന്നതിൻ്റെ ഇടയ്ക്കൂടി മുകളിൽ വന്ന് ഈ എഴുത്തുകാരനെ യാദൃശ്യമായിട്ട് കണ്ടുപിടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി തീരാൻ പിള്ള തീരുമാനിക്കുകയാണ്. പക്ഷേ അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ സ്പൈഡർക്കൊരു സംശയമുണ്ട്, ഇയാൾ യഥാർത്ഥത്തിൽ ആരാണ്, എന്താണ്. സ്പൈഡർക്കൊരു പേടിയുള്ളത് സ്പൈഡറുടെ വർക്കുകൾ പരഗ്രഹങ്ങളിൽ നിന്നുള്ള അന്യഗ്രഹങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇത് മോഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് സ്പൈഡറിനൊരു പേടിയുണ്ട്. അതുകൊണ്ട് സ്പൈഡർ ഇയാളെ ഒന്ന് ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. പിള്ളയുടെ അവസാനത്തെ ചോദ്യമാണ് പിള്ളയോടുള്ളത്, ഈ പിള്ളയെ സ്നേഹിതനാക്കുന്നതിന് മുമ്പ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സ്പൈഡർ സെഡ്, ക്യാൻ യു പ്രൊഡ്യൂസ് എൻ ഒറിജിനൽ ടെസ്റ്റിമണി ഫ്രം എ പേഴ്സൺ ഓഫ് എമിനൻസ് ദാറ്റ് യു ആർ എ റെപ്യൂട്ടഡ് ആൻഡ് റെസ്പെക്റ്റഡ് ഹാങ് മാൻ. ദ മാൻ സെഡ്, സർ, ഐ ഹാവ് സെവറൽ ഓഫ് ദം, ദോ നോട്ട് ഓൺ മൈ പേഴ്സൺ ജസ്റ്റ് നൗ. ലൈക്ക് ദ വൺ ദ രാജ ഓഫ് തിരുമുട്ടാർ ഗേവ് മീ after I hanged his mistress. Oh, what was her crime? She murdered the Raja's father, the Maharaja, in her bedroom, mistaking him for the Raja. Oh, Spider said, surprised. The Maharaja must have been very absent-minded.
What was he doing in his son's mistress's bedroom? I have not verified that, sir, the man said. Poor chap, must have lost his way. Very sad indeed, Spider mused. The man said, sir. Spider added thoughtfully, perhaps the light in the mistress's bedroom was poor. How come she couldn't distinguish between the son and the father? Was there a power failure? I am unaware of that, sir, the man said. Spider continued, or her eyesight must have been bad. The man regretfully added, he hadn't verified that either. Oh, what a tragedy, Spider mused. Imagine, the Maharaja thinks he is getting into his Rani's bed, and then boom. The man said, yes, sir. And think of the poor Raja losing his father and mistress at one go. Terrible. The man said, sir. We live in bad times, Spider said. Hardly a day passes without power failure, poor eyesight, absent-mindedness, or some such terrible thing creating immense tragedies in reputed and respectable families. Suddenly, a thought struck him and he asked, but how did the Raja know that it was him the mistress wanted to finish off and not his father? The man said, I heard from highly placed sources that the Raja's spies eavesdropped on a conversation between his Rani and the jailed mistress in which they consoled each other over the failure of the mission. They expressed the view, however, that the father was a good consolation prize. Spider said the matter seemed very delicate. The man agreed. He added that a few days later, the Rani was murdered on her way to the temple. Spider was aghast. A Rani murdered in plain daylight in a public place? Did the police have no shame? Was the culprit caught? He asked. The man said that as far as he knew, the culprit was never caught. He had, however, heard that the Raja had retired from public life afterwards and took to writing poetry. Spider asked if the poetry was any good. The man said he had heard it was below par. Spider was in a thoughtful mood. He said, I am surprised. Widowerhood, even divorce, is said to work extremely well for fiction, maybe not for poetry. This deserves to be studied. ഈ ഒരു ഒരു ടോണിലാണ് ഈ പുസ്തകം പോകുന്നത്. പ്രത്യേകിച്ച് എഴുത്തുകാരൻ എഴുതുന്ന വഴികൾ, അതിനെപ്പറ്റിയുള്ള ഇങ്ങനെ ഒരു വളരെ സറ്റാരിക്കായിട്ടുള്ള വഴികളിലൂടെ പോകുന്നത്. പക്ഷേ ഈ പുസ്തകം എഴുതി തുടങ്ങിയപ്പോഴില്ലായിരുന്നു സർ, ഇത് എഴുതി തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി എന്ന് കേട്ടിട്ടുണ്ട്. എന്നാണ് എഴുതി തുടങ്ങിയത്? എഴുതി തുടങ്ങിയത് എനിക്കൊന്നിപ്പോ ഒരു ഇറങ്ങിയിട്ടിപ്പോ 3 മാസമായി. അപ്പൊ ഒരു അവസാനത്തെ എഴുതി തീർക്കുന്നത് അതിന് 1 കൊല്ലം മുമ്പാണ്. അപ്പൊ അതിനൊരു 12 കൊല്ലത്തോളം എടുത്തു എഴുതി തീർക്കാൻ. പക്ഷെ അത് അതിനകത്തൊരു അങ്ങനെ കണക്ക് പറയുന്നതിനകത്ത് പിന്നെ കാര്യമില്ല. കാരണം ഈ 12 കൊല്ലത്ത് ഞാൻ ആക്ച്വലായിട്ട് എഴുതിയത് ഒരു കൊല്ലമോ ഉണ്ടായിരിക്കുള്ളൂ. ഒരു കൊല്ലമോ ഒന്നിടക്കല്ലോ. ബാക്കി സമയം ഇങ്ങനെ വെറുതെ വേസ്റ്റ് ചെയ്ത് പോയതാണോ? മറ്റോരോ കാര്യങ്ങൾ ഇതിനിടയ്ക്കൂടെ പ്രസംഗിക്കാൻ പോകുന്നു, ഇതിനിടയ്ക്കൂടെ അതിന് പോകുന്നു, ഇതിന് പോകുന്നു, അങ്ങനെ സമയം പോയി എഴുത്ത് അവിടെ എവിടെയൊക്കെ നടന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം തുടർച്ചയായിട്ട് ഇതിൽ വർക്ക് ചെയ്തത് അതിൻ്റെ എല്ലാം കൂടി ആ സമയം എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു 1-1.5 കൊല്ലമോ വർക്ക് ചെയ്തിട്ടുള്ളൂ. തുടക്കം ഇങ്ങനെയായിരുന്നു മുമ്പ് സാർ എഴുതി തുടങ്ങുമ്പോൾ ഇതിന്റെ ഭാവം ഇങ്ങനെയായിരുന്നു. കാരണം ഇതൊരു എന്താ പറയണ്ട, നമ്മുടെ ഒരു ഇവിടുത്തെ വളരെ ഗൗരവമായിട്ടുള്ള ആ സാധനം എഴുതാൻ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ഒരു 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 മസിൽ പിടിച്ചുള്ള ഒരു ഒരു ആഖ്യാനം ചെയ്യാനുള്ള താല്പര്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ വേണം പോകാൻ എന്ന് തീരുമാനിച്ചതാ. ഇപ്പൊ ഇംഗ്ലീഷിൽ എഴുതുമ്പോ ഇത് മലയാളത്തിൽ എഴുതുന്ന വളരെ വ്യത്യസ്തമായി എഴുതി പോകുന്നു തോന്നിയോ? ഇല്ല ഇല്ല, ഇംഗ്ലീഷിൽ എഴുതുന്നു എന്നുള്ളത് മാത്രമേ തോന്നിയുള്ളൂ. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് എഴുതണം. നമ്മുടെ ഭാഷയല്ല, നമ്മൾ പുസ്തകത്തിൽ നിന്ന് പഠിച്ച ഭാഷയാണ്. അപ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിച്ച് പറയേണ്ട കാര്യങ്ങളെ ഏറ്റവും ലളിതമാക്കി ഏറ്റവും ഇതായിട്ട് പറഞ്ഞില്ലെങ്കിൽ അത് എങ്ങും എത്തുകയില്ല എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. കാരണം മലയാളികളെ
നമ്മൾ അഹങ്കാരമായിട്ട് പറഞ്ഞത്, നമുക്ക് മലയാളികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുള്ള പോലെ നമുക്ക് അറിയാമല്ലോ, നമുക്ക് എന്താ പറയേണ്ടത്, എന്ത് പറയരുത്, എന്ത് പറയാം, ഇതെല്ലാം നമുക്ക് ആ ഒരു ധൈര്യമേ നമുക്കില്ലല്ലോ. ഇതിപ്പോൾ ആരാ വായിക്കുന്നത്, എവിടെയൊക്കെ ഉള്ള ആളുകളാണ് വായിക്കുന്നത്, നമ്മളുടെ ഓഡിയൻസ് പെട്ടെന്ന് അൺക്ലിയർ ആകുക ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് ഇംഗ്ലീഷ് എഴുതുമ്പോൾ ഒരു അൺസർട്ടിനിറ്റിയാണ് പ്രധാനമായിട്ടുള്ളത്. മുത്തശ്ശിയെ വലം വെച്ച് നമസ്കരിച്ചു നാടകത്തിലുണ്ട്, ഇംഗ്ലീഷിലാക്കുമ്പോ വെങ്കറാണ് മുത്തശ്ശി എന്ന് പറഞ്ഞാൽ. അപ്പോ അത് അതൊക്കെ വാൾട്ടർ ബെഞ്ചമിൻ ഒക്കെ പറയുന്ന ഒരു പ്രശ്നമാണ്, ഈ ട്രാൻസ്ലേഷൻ ട്രാൻസ്ക്രിയേഷൻ പറയുന്ന മലയാളത്തിൽ എനിക്കൊന്നും മലയാളത്തിൽ നമ്മൾ ഇത് ഇതിപ്പം നമ്മൾ ആലോചിക്കുമല്ലോ, ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് തന്നെ ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഇപ്പം നമുക്ക് മലയാളത്തിൽ ചിന്തിച്ചിട്ട് ഇംഗ്ലീഷിലേക്ക് ആക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ആ ഒരു തിങ്കിങ് ചിന്ത അല്ലെങ്കിൽ ഇമാജിനേഷൻ നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ സാധനം നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ അത് ഫോളോ ചെയ്യേണ്ടി വരും, ഇല്ലാതെ നിവൃത്തിയില്ല. അപ്പോൾ അവിടെ മലയാളം മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. തന്നെ ഇവിടെ മലയാളത്തിൽ നിന്ന് ആ രീതിയിൽ ട്രാൻസ്ഫർ ചെയ്യേണ്ട എക്സ്പീരിയൻസസ് ഒന്നും ഇതിനകത്ത് ഇല്ല. മലയാളി ആംബിയൻസ് ഇല്ല, ഇല്ല. സാറെ പുസ്തകം വായിച്ചാൽ ഒന്നുകൂടെ അത് പിടികിട്ടും, കാരണം ഇത് സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പുസ്തകമല്ല, ഒരു തരത്തിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പുസ്തകമല്ല, ഇത് വായിച്ചു കേൾക്കുമ്പോൾ ഉള്ള പുസ്തകവും അല്ല, അത് വായിക്കുമ്പോൾ അത് വേറൊരു ലെവലാണ്. ഒട്ടുമില്ല, തീരെ ഇല്ല. അതാണ് ഞാൻ ആദ്യം മുതൽ ചോദിക്കുന്നത്, ആരാണ് സ്പൈഡർ? സ്പൈഡർ എന്ന് പറയുന്നത് ലോർഡ് സ്പൈഡർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വോഡൌസിയൻ ഇതിലാണ് അത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അബ്സേർഡിലേക്ക് കുറെ പോകുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പറയാനുള്ള വളരെ പ്രസക്തമായ പല കാര്യങ്ങൾ വളരെ ലേയേർഡായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇതിനേക്ക് ഇടയ്ക്ക് പബ്ലിഷറിന്റെ റോൾ എന്തായിരുന്നു? ഞാൻ കേട്ടത് ഈ പബ്ലിഷർ സാറിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു, ഇതിനെ വളരെ എൻകറേജ് ചെയ്തത് വളരെ ആസ്വദിച്ച് അവര് പബ്ലിഷ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെല്ലാം അത് കണ്ടിരുന്നു. കാർത്തിക ഹാർപ്പർ കോളിൻസിലായിരുന്നപ്പോഴാണ് ഞാൻ മാസത്തിൽ ഈ പുസ്തകം കാർത്തിക്ക് ഓഫർ ചെയ്യുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ. കാർത്തികയാണ് എൻ്റെ ആദ്യത്തെ പുസ്തകം ഇംഗ്ലീഷിലുള്ള മലയാളം കഥകളുടെ വിവർത്തനം, കാർത്തിക പെൻഗ്വിനിലായിരുന്നപ്പോൾ ആണ്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ പഴയ കാലം ഒരു 10-25 കൊല്ലമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ പെൻഗ്വിനിലായിരുന്നപ്പോൾ കാർത്തികൻ്റെ മലയാളം കഥകളുടെ കളക്ഷൻ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു. അത് അന്നത്തെ കാലത്താണ്. അത് കഴിഞ്ഞ് ഹാർപ്പർ അവിടുന്ന് ഹാർപ്പറിൽ നിന്ന് കാർത്തിക കോണ്ടെക്സ്റ്റിലേക്ക് പോരുന്നു. അപ്പോൾ ഈ പുസ്തകം ഞാൻ അതിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഈ ഇംഗ്ലീഷ് പ്രസാധനത്തിൽ ഇവിടെ ഇരിക്കുന്ന പലർക്കും ഒരുപക്ഷേ താല്പര്യമുള്ള വിഷയമായിരിക്കും ചിലർക്കെങ്കിലും, ഇംഗ്ലീഷ് പ്രസാധനം ഇന്ത്യയിലും വിദേശത്തും ഒരുപോലെ തന്നെ അവർ ഓരോ പുസ്തകവും അവർ എടുത്തു കഴിഞ്ഞാൽ അവർ ആ പുസ്തകത്തിൻ്റെ അതിനെ പോളിഷ് ചെയ്ത് പെർഫെക്റ്റ് ആക്കാനായിട്ട് അതിൻ്റെ പുറകെ നിൽക്കും എന്നുള്ളതാണ്. ഒരു എഡിറ്റർ, ഇപ്പോൾ കാർത്തിക ആയിരുന്നു എൻ്റെ എഡിറ്റർ ആൻഡ് പബ്ലിഷർ. അപ്പോൾ അത് അപ്പോൾ കാർത്തിക ഒരു കൊല്ലം എൻ്റെ ഒപ്പം ഈ പുസ്തകത്തിനെ ഇതിനെ ഓരോ വാചകവും എടുത്ത് വായിച്ച് ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്ത് എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാറ്റി അതിനെ വീണ്ടും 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 റിവൈസ് ചെയ്ത് റീഷഫിൾ ചെയ്യാനുണ്ടോയെന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിൾ ചെയ്ത് ആ തരത്തിലുള്ള ഒരു ഫോളോ അപ്പും ഒരു വർക്കും ഈ പബ്ലിഷർ ഇംഗ്ലീഷ് പബ്ലിഷേഴ്സ് അതായത് ഉത്തരവാദിത്തമുള്ള എല്ലാ ഇംഗ്ലീഷ് പബ്ലിഷേഴ്സും അങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ മേജർ പബ്ലിഷേഴ്സ് എല്ലാം അത് ചെയ്യുന്നുണ്ട്. അതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്കൊരു എന്താ പറയുക, ഒരു വലിയ സപ്പോർട്ടാണ്, ഒരു സപ്പോർട്ട് സിസ്റ്റമാണ് ഇതിൻ്റെ. ഫാക്ട് ചെക്കിങ് ചെയ്യുന്നത് ഒരു കൂട്ടർ, സ്പെല്ലിംഗ് ചെക്ക് ചെയ്യാൻ വേറൊരാൾ. അതുകൊണ്ട് ഇങ്ങനെ ഒത്തിരി ഒരു സംഭവമുണ്ട്. ഇത് വാസ്തവത്തിൽ മലയാളത്തിൽ ഇല്ലാത്ത ഒരു കാര്യമാണ്. അതേസമയം ഇപ്പോൾ കോപ്പി എഡിറ്റർ എന്ന് പറയുന്നതാണ്, ആക്ച്വലി കാർത്തിക ഈസ് എ കോപ്പി എഡിറ്റർ ടേൺ പബ്ലിഷർ. അപ്പം കോപ്പി എഡിറ്ററുടെ ജോലി ഇതാണ്, ഈ മാനുസ്ക്രിപ്റ്റ് എടുത്ത് വെച്ചിട്ട് ആദ്യന്തം ഓരോ വാക്കും ഓരോ വാചകവും വായിച്ച് ചിന്തിച്ച് ഇതിനകത്ത് കാർത്തിക എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്ന പല ആശയങ്ങളും ഈ പുസ്തകത്തിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ഇതിനകത്ത് ചില കാര്യങ്ങൾ ഞാൻ കാർത്തികയുടെ സജസ്റ്റ് എടുത്തിട്ട് ചെയ്യാൻ മാറ്റി. കാരണം അത് ദാറ്റ്സ് എ മച്ച് ബെറ്റർ, ഞാൻ ചിന്തിച്ചതിനേക്കാളും നല്ല കാര്യമാണ് കാർത്തിക എന്നോട് എനിക്ക് പറഞ്ഞു തന്നത്.
അതിൻ്റെ അവസാനം ഒരു മുഴുവൻ ചാപ്റ്റർ ഉണ്ടായിരുന്നു. അത് ഇവിടെ ഇപ്പോൾ ഇത് പറയണമെന്ന് എനിക്കറിയില്ല. അവസാനം അത് നോവൽ അറിയാവുന്നവർക്ക് ഒരു പക്ഷേ അതായത് ഈ പിന്നെ സ്പൈഡറുടെ ഭാര്യയെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു അധ്യായം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അപ്പോൾ കാർത്തിക പറഞ്ഞ അതൊരു ഞാനിതിൻ്റെ ഒരു ഒരു നോവലിൻ്റെ ഒരു പീക്ക് മോമെൻ്റ് ആയിട്ട് ഞാൻ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ കാർത്തിക പറഞ്ഞു അത് ഒരു പക്ഷേ റോസി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടർ റോസി തന്നെയാണ്. അപ്പോൾ റോസിയെ ചെറുതാക്കുന്ന, റോസിയുടെ പ്രാധാന്യം കുറയ്ക്കുന്ന, റോസിയെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു ഇത് അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. നമുക്കത് അവിടെ ഒന്ന് എടുത്ത് റീറൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ റീറൈറ്റ് ചെയ്തു. കാർത്തിക പറഞ്ഞനുസരിച്ച് പ്രധാനപ്പെട്ട പബ്ലിഷേഴ്സിന് തരാവുന്ന നല്ല എക്സ്പീരിയൻസ് ആയിട്ട് പബ്ലിഷേഴ്സിന് തരാവുന്ന ഒരു ഇൻപുട്ടാണ്. വാസ്തവത്തിൽ അത് മലയാളത്തിലുള്ള ഏത് ഭാഷയിലും അത് ഉണ്ടായിരുന്നെങ്കിൽ ഈ സാഹിത്യത്തിന്റെ അതത് സമയത്ത് എഴുതപ്പെടുന്ന സാഹിത്യത്തിൻ്റെ വളരെയധികം അതിന്റെ വാല്യൂ ആഡിങ് എന്ന് പറയാൻ നടക്കുമായിരുന്നു. പക്ഷെ അപ്പൊ എഡിറ്റേഴ്സ് വേണം. ആ രീതിയിൽ നമുക്ക് ഒരു പത്രത്തിൽ പ്രവർത്തിച്ചതുകൊണ്ടോ അപ്പോൾ ഈ കാർത്തികയെ പോലെയുള്ള അതുപോലെ എത്ര ഞാൻ കാർത്തികയുടെ പേര് ഞാൻ ഇവിടെ പറഞ്ഞിരുന്നത് ബിക്കോസ് യു ഐ വാസ് ഡയറക്ട്ലി കണക്റ്റഡ്. ഇതുപോലെയുള്ള എഡിറ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്ന പരന്ന വായന എന്ന് പറയുന്നതാണ്. ഭയങ്കരമായ വായനയാണ്. അവരുടെ റെഫറൻസസ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാനൊരു എൻ്റെ ഒരു സാധനം എടുത്ത് നോക്കിക്കഴിയുമ്പോൾ അവർക്ക് ഈ പുറകിൽ കിടക്കുന്ന ഈ വായന അതിലേക്ക് അവർ അപ്ലൈ ചെയ്യുന്ന അവരുടെ അറിവ്. അപ്പം അവിടെ എനിക്ക് ഇനി എൻ്റെ അറിവിനേക്കാളൊക്കെ അപ്പുറത്ത് അതുപോലെ തന്നെ ഭാഷയുമായിട്ടുള്ള ഭാഷയുടെ ഈ ന്യൂവാൻസിങ് ചെറിയ വ്യംഗ്യങ്ങളും ചെറിയ അർത്ഥവ്യത്യാസങ്ങളും ഒരു ഒരു അല്പം ഇങ്ങോട്ടൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അതിൽ വരുന്ന ആ എൻ്റെ ആ ഇതിൽ വരുന്ന മാറ്റങ്ങളും എല്ലാം അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അത് ഇവിടെ ഇപ്പം അത് ഇവിടെ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ. അപ്പം ഇത് ഈ ഇതും കൂടെ പറഞ്ഞ ആ വിഷയം തീർക്കാം. കാരണം ഇപ്പോൾ ഹെമിങ്വേയും മറ്റും നമ്മുടെ ലോകപ്രശസ്തരായ അമേരിക്കൻ ബ്രിട്ടീഷ് റൈറ്റേഴ്സ് എല്ലാം അവർ അവരുടെ അക്നോളജ്മെൻറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ ഒന്നാമത്തെ ലൈനിലെ അവരുടെ താങ്ക്സ് മുഴുവൻ പോകുന്ന ആ പബ്ലിഷിംഗ് ഹൗസിലെ എഡിറ്റർക്കാണ്. കാരണം ആ എഡിറ്ററാണ് അവരെ ആ പുസ്തകം അങ്ങനെ ആക്കി കൊടുത്തിരിക്കുന്നത്. അവർക്കത് അക്നോളജ് ചെയ്യാനൊന്നും ലജ്ജയുന്നില്ല എന്നുള്ളതാണ്. അല്ല, അതൊരു വളരെ പ്രധാനപ്പെട്ട അത് സുനിതി അത് ചോദിച്ചു തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മലയാളത്തിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഉള്ള ഒരു കാര്യം ഏത് ഭാഷയിലും അത്യാവശ്യമായിട്ടുള്ള. സാർ, ഇത് മലയാളത്തിൽ ഇത്രയും കൊല്ലം എഴുതിയതിന് ശേഷം ഇംഗ്ലീഷിൽ ആദ്യമായിട്ട് എഴുതുന്നതായതുകൊണ്ട് ഇതൊരു പുതിയതായിട്ട് തോന്നിയോ? എങ്ങനെ ഇത് മലയാളത്തിൽ? ഞാൻ കാർത്തികയായിട്ട് എൻ്റെ മറ്റേ പുസ്തകങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ വാസ്തവത്തിൽ ഇത് ഇംഗ്ലീഷിൽ ഞാൻ എഴുതി ആദ്യമാണെങ്കിൽ മറ്റേ ട്രാൻസ്ലേഷൻസിലും അതുപോലെ തന്നെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മൂന്ന് ഇതിന് മുമ്പിൽ മൂന്ന് ട്രാൻസ്ലേഷൻസ് വന്നിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ കോപ്പി എഡിറ്റേഴ്സ് ഉണ്ടായിരുന്നു, നല്ല കോപ്പി എഡിറ്റേഴ്സ് ഉണ്ടായിരുന്നു. നോട്ട് റിയലി. അവർക്ക് ഇത് മാത്രം ഇതിൽ ഇത് ഞാൻ ഈ എഴുതിയിരിക്കുന്നതാണ് അവരുടെ ഫണ്ടമെന്റൽ എന്നാ മാട്രിക്സ് എന്നോ അല്ലെങ്കിൽ ടെക്സ്റ്റ്. ഇപ്പം അല്ലാണ്ട് ഞാൻ മലയാളത്തിൽ എഴുതി എന്താണെന്ന് പിന്നെ കാർത്തിക അറിയേണ്ട ഒരു ഷീ നോസ്. അത് മലയാളി ആയതുകൊണ്ട് കാർത്തിക അറിയാം. മറ്റേ ബുക്ക് ചെയ്തുകൊണ്ടല്ല അവർക്കത് അറിയാം. അത് ഇറ്റ്സ് ഓൺലി ആക്സിഡൻ്റൽ കേട്ടോ. കാർത്തിക അമ്മ അത് ചെയ്ത് ഇപ്പം വേറൊരു കോപ്പി എഡിറ്റർ ആയിരുന്നു വരുന്നെങ്കിൽ അവർ ഒരു മലയാളി അല്ലാത്ത ഒരാളാണ് വരുന്നതെങ്കിൽ ഇത് തന്നെയായിരുന്നു, ഇതുപോലെ തന്നെ പോയാലും. പക്ഷേ ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഒരു പക്ഷേ അവരോട് ഇപ്പം ഒരു നോർത്ത് ഇന്ത്യനാണ് കോപ്പി എഡിറ്ററെങ്കിൽ ഇതിനകത്ത് ചില തിരുനെൽവേലി എവിടെയാണെന്നുള്ള ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. ഇപ്പം അവർ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അതുപോലെ, കാരണം തിരുനെൽവേലി എന്ന് പറന്നു വരുന്നു അത് ഞാൻ പറഞ്ഞ അതുവരെ അവർ ചോദിക്കും തിരുനെൽവേലിയിൽ നിന്നൊരു വവ്വാലിന് പറന്നു വരാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം ഒരു നല്ല കോപ്പി എഡിറ്റർ ചോദിക്കും. ഇത്രയും ദൂരം എങ്ങനെ ഒരു വവ്വാലിന് പറക്കാൻ പറ്റും എന്നുള്ളത്, അതൊക്കെ അത് അത്തരം ചോദ്യങ്ങൾ വരെ അവർ ചോദിക്കുന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. സാർ, ഇന്നത്തെ റിലീജിയനെ പറ്റി, ഇത് ധാരാളമായി റിലീജിയനെയും പോളിറ്റിക്സിനെയും ഇട്ട് നല്ലോണം വാരിയിട്ടുണ്ട് ഇന്നത്തെ, അങ്ങനെയാണ് തോന്നിയത് എനിക്ക്. അപ്പോൾ മാർത്തുമ്മി എന്ന് പറയുന്ന പിന്നെ പുണ്യാളനെ അത് എന്ത് പറഞ്ഞാലും മാർത്തുമ്മയുടെ പേര് പറഞ്ഞാണ് ലോർഡ് സ്പൈഡർ അവസാനിപ്പിക്കുന്നത്, തുടങ്ങുന്നു അവസാനിപ്പിക്കുന്നത്. മാർത്തുമ്മിയും ഉണ്ട്, പിന്നെ അതിന് പുറത്ത് മാർസസത്തിൻ്റെ
ഐ എം എ ഹാഫ് കമ്മ്യൂണിസ്റ്റ് എന്നാണ് ലോർഡ്സ് ഫൈഡർ പറയുന്നത്. പഴയ കമ്മ്യൂണിസ്റ്റ് എന്നല്ല, ഹാഫ് കമ്മ്യൂണിസ്റ്റ്, അല്ലെങ്കിൽ മുമ്പ് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നിരിക്കാം എന്ന്. അപ്പൊ ഈ കമ്മ്യൂണിസം അഥവാ മാർക്സിസം സ്റ്റാലിന്റെ പേര് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ഇമേജസ് മാർക്സിസമായിട്ട് ബന്ധപ്പെട്ട ഇമേജസും വരുന്നുണ്ട്, റീജിയനുമായിട്ട് ബന്ധപ്പെട്ട ഇമേജസും വരുന്നുണ്ട്, ലേഖനം എഴുതുന്നത് തന്നെ പാർട്ടിക്ക് വേണ്ടിയാണ്. അപ്പൊ അതിലേക്കാണ് അവിടെ നിന്ന് തുടങ്ങാൻ തോന്നുന്നത് സാർ. അതൊന്ന് ലേഖനം എഴുതുന്നത് പാർട്ടിക്ക്, അത് ഈ ഇദ്ദേഹം ഫിക്ഷനിൽ നിന്ന് നോൺ ഫിക്ഷനിലേക്കുള്ള ഒരു ചോട് മാറ്റം വരുത്തുന്നത് തന്നെ പാർട്ടിക്ക് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുള്ള നെറ്റ്വർക്കിംഗ് ഉണ്ട്. അതായത് മരണത്തിനും കല്യാണത്തിനും കാണുമ്പോൾ ഹലോ പറയുന്ന ആളുകൾ പാർട്ടിയിൽ നിന്ന് എന്താ വയസ്സായി പോയ ആളുകൾക്ക് വേണ്ടി വീട് ഉണ്ടാക്കുന്ന റെസിഡൻഷ്യൽ കോംപ്ലക്സ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു സുവനീറാണിത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുന്ന സുവനീറാണ്. ആ സുവനീറിലാണ് ഇദ്ദേഹം എഴുതുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടതേ ഈ സ്റ്റാലിനെ ഇവര് പിന്നെ സ്പൈഡറുടെ ഭാര്യ ഭാര്യയുടെ ഗ്രാൻഡ് മദർ ഒരു യഹു സ്പൈഡറുടെ ഭാര്യ ലേഖനം എഴുതുന്നതിനകത്ത് പങ്കെടുക്കുന്നുണ്ട് അവസാനം. അപ്പം അവർ പറയുന്നുണ്ട് സ്റ്റാലിൻ ഒരു സ്ത്രീയായിരുന്നു എന്നുള്ള അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് സ്പൈഡറെ ഞെട്ടിക്കും, അത് പിള്ള സ്പൈഡറോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് വീണ്ടും സ്പൈഡറിന് പേടി തോന്നുന്നു, എൻ്റെ ഭാര്യ തന്നെ ഒരു അന്യഗ്രഹ സ്പൈയാണോ ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇത്തരം രഹസ്യങ്ങളൊക്കെ ഇവരെങ്ങനെ കണ്ടുപിടിച്ചിരുന്നു എന്ന് പറഞ്ഞ് സ്പൈഡർ ഭാര്യയോട് പറയും, നിങ്ങൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നൊന്ന് വിശദീകരിക്കാമോ, ഈ സ്റ്റാലിൻ ഒരു സ്ത്രീയായിരുന്നു എന്നുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ സ്റ്റാലിനെ പറ്റി ഇവർ പിന്നെ ഈ സ്ത്രീ എങ്ങനെയാണത് സ്റ്റാലിൻ വുമൺ എന്നാണ് വിളിക്കുന്നത് എങ്ങനെ കണ്ടുപിടിച്ചു. അപ്പോൾ സ്പൈഡർ ഇങ്ങനെയാണ് പറയുന്നത്, ഐ എം ഇൻഡീഡ് പ്ലസൻ്റ്ലി സർപ്രൈസ്ഡ് ദാറ്റ് യു ഹാവ് സച്ച് പ്രിവിലേജ്ഡ് ഇൻഫർമേഷൻ എബൌട്ട് എ ഹിസ്റ്റോറിക്കൽ ലീഡർ ഓഫ് ദ റവല്യൂഷൻ. ഈസ് ഇറ്റ് പോസിബിൾ ദാറ്റ് യു ഹാഡ് ആക്സസ് ടു സീക്രട്ട് സോവിയറ്റ് ആർക്കൈവ്സ്? ഇഫ് ദ കൊമ്രേഡ്സ് റേസ് എ ക്വസ്റ്റ്യൻ എബൌട്ട് ദ സ്റ്റാലിൻ വുമൺ, ക്യാൻ വി ഡിഫെൻഡ് അവർ സ്റ്റേറ്റ്മെൻറ്റ്? കാരണം ലേഖനത്തിൽ അച്ചടിച്ച് വന്ന സഹാക്കളും ചോദിക്കരുത് സ്റ്റാലിൻ ഒരു സ്ത്രീയാണെന്ന് നിങ്ങളെങ്ങനെ കണ്ടുപിടിച്ചു. റോസി സെഡ്, ഓ ഐ ആം ഗ്ലാഡ് യു റേസ്ഡ് ദിസ് വെരി ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ, ഇറ്റ്സ് എ ഫാമിലി സീക്രട്ട് ആൻഡ് ഐ ഡോണ്ട് മൈൻഡ് ഷെയറിംഗ് വിത്ത് മൈ കൊളാബറേറ്റേഴ്സ് ഫോർ ദ സേക്ക് ഓഫ് ഹിസ്റ്റോറിക്കൽ പ്രോബിറ്റി. അപ്പോൾ ഇത് റോസി ഇത് സ്പൈഡറോട് പോലും പറഞ്ഞിട്ടില്ല. മൈ ഗ്രാൻഡ് മദർ വാസ് എ റെപ്യൂട്ടഡ് Jewish seamstress from Kochi who married one of the early communist leaders. She adana Kochi oru Kerala reference aayittu idil varunna oru sambhavam. She accompanied her husband who was a member of the party and proficient in Russian to Moscow where he worked in the Soviet propaganda wing. She continued her seamstress's trade from her home in Moscow and her reputation spread far and wide. That was how Stalin heard of her and had her put in charge of his wardrobe. He seemed to enjoy the idea that a Jewess was his wardrobe manager. One day, she had got ready for him a ceremonial uniform for the occasion of a grand parade. Stalin was trying it on in his bedroom while she waited in the anteroom. She thought she heard him call out her name, and using her liberty as a member of his personal staff, she pushed the door open and peeped in. And what did she see? She saw Stalin standing there as a woman. She fell down in a faint. When she came to, she found herself lying on one of the magnificent Tsarist sofas
and Stalin sitting across the room on another, wearing the uniform she had made for him and drinking vodka. He told her he was not going to kill her, though that was the wise thing to do, because she was such a good seamstress and he wouldn't be able to find a replacement. And he appreciated her being a Jew. There was something about Jews, he said, that he was at a loss to explain. Stalin wasn't wearing his mustache and his boobs were loose. They bobbed and swayed under the unbuttoned uniform. He was a funny sight. He told her not to speak about what she saw to anyone, ever, because he didn't want to lose such a wonderful seamstress to the whims and fancies of his secret police. They were a terrible and mischievous lot. They made things very hard for women before killing them. Then he came over to her, helped her up, sat next to her and kissed her. As she watched wide-eyed, he got up, removed his tunic and pants, let down his hair and stood before her as a beautiful woman. My grandmother said he was sensational looking. Stalin went up to her and embraced her, holding her close, and my grandmother thought she had an orgasm, which I don't believe, because she had never known one to begin with. My grandmother and grandfather returned to Kochi after Stalin's death, and she revealed this story to her daughter, my mother, on her deathbed. She told her that while her fear of Stalin remained, she couldn't also forget the marvelous orgasm. So, my collaborators, this is the historical background of my reference to the Stalin woman. I hope you are satisfied. If the comrades call the statement into question, I can tell them this story. But is it a bit too adult for them, I wonder? സാർ ഇത് വായിച്ചിരിക്കാൻ ഈ പുസ്തകത്തിനകത്തെ സെക്ഷുവാലിറ്റി ടോൺസിനെ പറ്റി കൂടെ ഒന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി സെക്സ് ഉണ്ടെന്നുള്ളതാണ് സത്യം. സെക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ സാധാരണ ഇങ്ങനെ സെക്സ് എന്ന് പറയുന്ന ആ സംഭവമല്ല. എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള ഇതൊന്നുമില്ല. ഒരു ഒത്തിരി സെക്ഷൽ റെഫറൻസസും സെക്ഷൽ ബാക്ക്ഗ്രൗണ്ട്സും ഇതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ ഞാൻ ഈ പുസ്തകം എഴുതിയിൽ ഞാൻ അനുഭവിച്ച സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതൊക്കെ എഴുതാനുള്ള സ്വാതന്ത്ര്യമാണ്. മലയാളത്തിൽ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും മലയാളത്തിൽ എഴുതാൻ, ഇപ്പം ഈ പറഞ്ഞ കാര്യം തന്നെ ഒരുപക്ഷെ മലയാളത്തിൽ എഴുതാൻ പറയാത്തുള്ളത് അത് നമ്മുടെ ഭാഷയ്ക്കുള്ള ഒരു നമ്മൾ മലയാളം ഒരു എല്ലാ ഭാഷയും അത് സംസാരിക്കുന്ന സമൂഹത്തിൻ്റെ ഉൽപ്പന്നമാണല്ലോ. ഭാഷയ്ക്കൊരു ആ കാര്യത്തിൽ ഒരു സ്വാതന്ത്ര്യവുമില്ല. അപ്പം മലയാളികളുടെ സദാചാര ബോധവും അവരുടെ ധാർമ്മിക ബോധവും അവരുടെ മതപരമായ അല്ലെങ്കിൽ ലൈംഗികതയെ പറ്റിയുള്ള അവരുടെ സമീപനങ്ങളും ഒക്കെ ചേർന്ന് നമ്മുടെ ഭാഷയുടെ മേൽ പല പല പിന്നെ നിയന്ത്രണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പം മുകുന്ദഗിരിനെ പറ്റി പിന്നെ മാതൃഭൂമിയിലൊരു ലേഖനം എഴുതിയപ്പോൾ അവൻ പറഞ്ഞു ഇതാണ്, ഇതിപ്പോൾ നമുക്ക് മലയാളത്തിൽ പറഞ്ഞ ഒരു കാര്യം നമുക്ക് എഴുതാൻ പറ്റില്ല. അല്ല ചിലപ്പോൾ അത് എനിക്കിപ്പോൾ ഞാൻ ഇന്നലെ പമ്മൻ സത്യം അങ്ങനെയുണ്ട് അമ്മ അത് അതുകൊണ്ട് പമ്മനൊക്കെ എഴുതിയിരുന്നു ഒരു കാലത്ത് എഴുതിയിരുന്നു ഇന്ന് എഴുതാൻ പറ്റില്ല. അല്ല ഞാൻ അത് നീല്ലാന്ന് പറഞ്ഞേ നന്നായി. കാരണം ഞാൻ പറയട്ടെ, അതിനും പണ്ട് വെൺമണി മഹാനെ പോലെയൊക്കെ ഉള്ളവര് സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചാണെങ്കിലും മലയാളത്തിൽ അതിമനോഹരമായിട്ട് ലൈംഗികത വർണ്ണിച്ചിരുന്നു. അന്ന് അവരെ എല്ലാവരും കൂടി ചീത്ത പറഞ്ഞു ഓടിച്ചു, ശൃംഗാരം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഏതൊരു പോയിന്റിൽ നമ്മുടെ ഈ നവോത്ഥാനം വന്നിട്ട് ഈ പ്രൂഡറി, സെക്ഷൽ പ്രൂഡറി എന്ന് പറയുന്ന ഈ സാധനം, ഈ കപട സദാചാരങ്ങളെല്ലാം കൂടെ വന്ന് ഇതിനെ അടിച്ചമർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു വാക്ക്, ഇപ്പം മീശ എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യത്തിൽ വന്ന പോലെ ഒരു വാക്ക് എവിടെയെങ്കിലും പിഴച്ചു പോയാൽ പത്രം തന്നെ അടച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്.
അപ്പം അതുണ്ട് എങ്കിലും പക്ഷെ നമുക്ക് മലയാളത്തിൽ വിജയൻ സെക്സ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. വേറെ കുറച്ച് പമ്മൻ ഓഫ് കോഴ്സ് പമ്മൻ ഈസ് വെരി ഫേമസ്. പക്ഷേ പമ്മനെ അതിൻ്റെ പേരിൽ പമ്മൻ ഭയങ്കരമായിട്ട് മുദ്രകുത്തപ്പെട്ട് പോയിട്ടാണ് എൻ്റെ ഓർമ്മ. റീഡർഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അതൊരു പമ്മനെ ഒരു ലൈംഗിക പുസ്തകം വായിക്കാനായിട്ടെന്ന് പറഞ്ഞ പേരിലാണ് പലരും ലൈംഗിക പമ്മനെ വായിക്കാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഒരു എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമുക്ക് ഇതുണ്ട്. ഇതിനകത്ത് അത് ഞാൻ ജെൻഡർ ഇതിൽ മാത്രമല്ല, നമ്മൾ ഇപ്പം ഈ ഇപ്പം 21-ാം നൂറ്റാണ്ടിൽ ഈ സമയത്ത് ഈ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ജെൻഡർ ഹാൻഡിൽ ചെയ്യുന്നതിൽ അങ്ങേയറ്റത്തെ കോഷൻ എടുക്കണുള്ളൂ. കാരണം നമ്മുടെ ഇവിടുത്തെ ശരാശരി മലയാളി പുരുഷ മേധാവിത്വ സ്വഭാവം വെച്ചുകൊണ്ട് നമ്മൾ ജെൻഡർ ഹാൻഡിൽ ചെയ്താൽ നമ്മളെ പറയുന്നതിനൊന്നും ഒരു അർത്ഥമില്ലാതെ ആയി പോവുകയായിരുന്നു. അപ്പം അത് മലയാളത്തിൽ എഴുതുമ്പോഴും ഇതിലെഴുതുമ്പോഴും നമുക്ക് വളരെ കൃത്യമായിട്ട് സ്ത്രീയുടെ വ്യക്തിത്വവും സ്ത്രീയുടെ നമ്മോടുള്ള തുല്യതയും ബാക്കി കാര്യങ്ങളും കൃത്യമായിട്ട് ബാലൻസ് മനഃപൂർവ്വം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ഒന്ന് നിർഭാഗ്യം വെച്ചാൽ. കാരണം നമ്മുടെ എല്ലാം തലച്ചോറിനകത്ത് പുരുഷ മേധാവിത്വം എഴുതപ്പെട്ട് ഇങ്ങനെ മുദ്രയടിച്ച് ചെറുപ്പത്തിൻ്റെ തൊട്ട് വെച്ചിട്ടുള്ള കാരണം ഓരോ തവണയും നമ്മൾ ഇതിനെ ഇളക്കി ഇളക്കി എഴുതിട്ട് വീണ്ടും എഴുതേണ്ടി വരും. പക്ഷെ ആ കണ്ടീഷനിങ് അങ്ങനെ വന്നതായിട്ട് തോന്നിയില്ല എനിക്കതിൽ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം റോസി എന്ന് പറയുന്ന കഥാപാത്രത്തിന് നിർമ്മിതിയാണ്. ഏറ്റവും കഥയുടെ അവസാനം എത്തുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇവരാരുമല്ല, അതിനകത്ത് എഴുത്തുകാരി അഥവാ എഴുത്തുകാരൻ ശരിക്കും റോസിയാണെന്നാണ്. അപ്പൊ റോസിയുടെ കഥാപാത്രം എങ്ങനെയാണ്, അതിൻ്റെ ഒരു നിർമ്മിതിയുടെ വഴി എന്തായിരുന്നു? അതാണ് റോസി. ഒരു റോസിയാണ് സ്പൈഡർ പലയിടത്തും പറയുന്നുണ്ട് റോസിയാണ് എൻ്റെ മെന്റർ. വാസ്തവത്തിൽ അതെ, സ്പൈഡർ എല്ലാ രഹസ്യങ്ങളും പറയുന്നതും എല്ലാ കാര്യങ്ങൾക്കും ഉപദേശം ചോദിക്കുന്നതും പ്രത്യേകിച്ച് ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപദേശം ചോദിക്കുന്നതും റോസിയുടെ അടുത്താണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം റോസി ഒരു കലാപകാരിയും പരിപൂർണ സ്വതന്ത്രയുമായിട്ടുള്ള എല്ലാ മതപരവും ജാതിപരവും രാഷ്ട്രീയവും ആയിട്ടുള്ള എല്ലാ സ്പൈഡറേക്കാളെല്ലാം 10 മടങ്ങ് ഔട്ട്സൈഡർ ആയിട്ടാണ് ഞാൻ റോസി ഇതിനകത്ത് എത്തിയിരിക്കുന്നത്. ഇതിനെയെല്ലാം പരിപൂർണമായിട്ട് അടി മുതൽ മുടി വരെ തിരസ്കരിക്കുന്ന ഒരു സ്ത്രീ ആയിട്ടാണ്. സ്പൈഡർക്കൊന്നും പോലും അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതാണ് റോസിയുടെ അതിനകത്ത് എഴുതും. ഇപ്പം ലേഖനം എഴുതുന്നതിലേക്ക് റോസി വന്നു കഴിയുമ്പം അതിനെ റോസി വേറൊരു മറ്റൊരു വഴിയിലേക്ക് പിന്നെ റോസി കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിനെ ആദ്യം കണ്ട ആളുകളിൽ ഒരാളാണ് റോസി ഇതിനകത്ത്. ദൈവം ഇതിനകത്തൊരു 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ ദൈവത്തിനെ ആദ്യം ദൈവത്തിനെ കാണാൻ പോകുന്നു എന്ന ഒരു അറിവ് കൊടുത്ത ആളുകളിൽ ഒരാളാണ് റോസി. അതിൻ്റെ ഒരു പാസേജും കൂടെ അധികം വായിക്കണ്ടാന്ന് തോന്നുന്നു. അവതരിപ്പിച്ചിട്ടില്ല. അപ്പൊ റോസി, അപ്പൊ ഇവര് ദൈവത്തിനെ കാണുമ്പോ ഈ ദൈവത്തിനെ ഇവര് എന്താ ഞാൻ പറഞ്ഞു, ഒത്തിരി റെഫറൻസസ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മിക്സപ്പ് ചെയ്ത് പോകുന്നോണ്ടാണ് ഇതിന്റെ ഒരു പ്രശ്നം. ഇപ്പൊ ഇവര് കഥയുടെ അവസാനം ഇവര് നാലുപേരും കൂടെ വവ്വാലുകളായിട്ട് പറന്ന് ഒരു ദി വാലി ഓഫ് ലോസ്റ്റ് സോങ്സ് മറന്നുപോയ ഈ പാട്ടുകളുടെ ഒരു താഴ്വരയിലേക്ക് പോകുന്നതിനാണ് ഇതിൻ്റെ ഒരു അവസാനത്തിലേക്ക് വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവർ ഒരു ആകാശത്തിൽ കൂടെ പറന്നു പോകുന്ന ഒരു പവിലിയൻ, ഒരു പഴഞ്ചൻ പവിലിയനകത്ത് ഇവർ ഒരു ഒരു പെൺകുട്ടി കുറച്ച് പേരെ വെച്ച് പാട്ട് പാടിക്കൊണ്ട് ഇങ്ങനെ പറന്നു പോകുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ അവിടെ ചെല്ലുമ്പോഴാണ് പിന്നെ റോസിക്കും ബാക്കി ഇവർക്ക് സ്പൈഡർക്ക് ഒഴികെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇതാണ് ദൈവം എന്ന്. ഒരു ടീഷർട്ടും ധരിച്ചും ജീൻസും ഇട്ട് പെൺകുട്ടി അവിടെ ഇരിക്കുന്നു. അപ്പോൾ തിരിച്ചു വന്നിട്ട് സ്പൈഡർ റോസിയോട് ചോദിക്കും, നീ എങ്ങനെയാ ഇത് ദൈവമാണെന്ന് കണ്ടപ്പോളെ എങ്ങനെ നിനക്ക് മനസ്സിലായി, ഇത് എന്തായിരുന്നു ഇതിൻ്റെ രഹസ്യം എന്ന് ചോദിക്കും. അപ്പോൾ റോസി പറയും, എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഒരു വിഷൻ പണ്ടുണ്ടായിട്ടുണ്ട് എന്ന് പറയും. ഇത് ഈ പറഞ്ഞ പോലെ കുറച്ച് സെക്സുള്ള ഒരു സെക്സൊന്നും കാര്യമായിട്ടൊന്നുമില്ല എങ്കിലും അങ്ങനെയുള്ള ഒരു ഒരു സംഭവമാണിത്. അപ്പോൾ ഇതാണ് വീട്ടിൽ ചെന്ന് ഇത് ഒരു റിവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ ഇതെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിൽ തിരിച്ചു വന്നപ്പം there was one mystery spider couldn't figure out. How had Rosy known it was God sitting in that sky pavilion? How come he had it? He had imagined he had good connectivity with God.
what was the secret? As soon as they were back home, Spider asked Rosie the question. She said she was glad Spider had asked this interesting question because it brought back fine memories. One day, during her beautiful teenage years, she was masturbating while meditating on a huge rising moon with a sleepy red face. At the moment she came, a shooting star streaked across the sky and she shouted a wish, "God, I want to see you." After a few moments, a squirrel came scurrying up her thigh, tickling her with its claws. It climbed up her tummy, nibbled a moment on her left nipple, jumped on her shoulder and whispered into her ear, "Of course you will." Rosie didn't understand. "I will what?" she asked. The squirrel hissed, "We'll see God. You will find her singing in a pavilion in the sky. I was sent in the shooting star to tell you this. The reason is that you masturbated with faith." Rosie said, the squirrel then scampered down and stayed for a while between her legs. Spider's curiosity was aroused. He asked what it was doing there. Rosie said she had no idea as she lost track of time. But her hunch was that it was into some sort of prayer. Or maybe reporting to God telepathically that the mission had been accomplished. So she said, today, as soon as she saw the pavilion in the sky and heard the music, she knew the moment predicted by the squirrel had come. Spider asked if she thought the squirrel was a messenger of God. She said, of course it was. Spider said the mystery was, why was it praying between her legs of all places? She replied that these preferences could not be explained, especially in messengers of God. They were peculiar. He asked her if she had met it again. She said she had not, nor had she seen a shooting star again when coming. Spider wondered if there was a message for him in that statement. I think that requires an applause. Rosie, Rosie, ഒരു ഫ്രീലാൻസ് ഫിലോസഫർ പറയുന്നുണ്ട്. അത് കഥയുടെ തുടക്കത്തിൽ തന്നെ റോസിയെ അവതരിപ്പിക്കുമ്പോൾ പറയുന്നതാണ്. തമാശയല്ല. മറ്റാർക്കും വേണ്ടിയിട്ടല്ലാതെ സ്വയം ഫിലോസഫിയിൽ ഫ്രീലാൻസ് ചെയ്യുന്ന ഒരാളാണ്. മറ്റുള്ള ഫിലോസഫേഴ്സ് പൊതുവിൽ പ്രൊഫഷണൽ ഫിലോസഫേഴ്സ് ആണ്, നല്ലൊരു തുക ആളുകൾ. റോസി ഒരു സ്വയം ഒരു ഫിലോസഫറായിട്ട് ജീവിക്കുന്നയാളാണ്. ഈ പുസ്തകത്തിന്റെ അവസാനം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ വായിച്ച് മുഴുവൻ രണ്ടു മൂന്ന് തവണ വായിച്ച ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം, ഫിക്ഷൻ നോൺ ഫിക്ഷൻ ജ്വലിച്ചു നിൽക്കുന്ന കാലത്ത് ഫിക്ഷൻ എഴുത്ത് നിന്നു പോകുമോ, അതിൽ നിന്നുള്ള വരുമാനം നിന്നു പോകുമോ എന്ന് ആദി തോന്നുന്ന ഒരു എഴുത്തുകാരന്റെ ഭാര്യയായിട്ട് ഉള്ള ഒരു സ്ത്രീ, ഒരു ഫ്രീലാൻസ് ഫിലോസഫർ ആണെന്നുള്ളതും, ഇതെല്ലാം കഴിഞ്ഞ് അവര് പോയി കാണുന്ന ദൈവം, അതായത് 20 വയസ്സുള്ള ജീൻസും ടീഷർട്ടും ഇട്ട ദൈവം ഒരു പെൺകുട്ടിയാണെന്നുള്ളതും, ആ പെൺകുട്ടി അവസാനം പറയുന്ന ഒരു വാചകമുണ്ട്, "ഐ ഡോണ്ട് റൈറ്റ് ഫിക്ഷൻ." അവര് നോൺ ഫിക്ഷൻ എഴുത്തുകാരിയല്ല, ഫിക്ഷൻ എഴുത്തുകാരിയല്ല, അവര് പറയുന്നതാണ്, "ഐ ഡോണ്ട് റൈറ്റ് ഫിക്ഷൻ, ഐ മേക്ക് ഇറ്റ് ഹാപ്പൻ." എനിക്കൊണ്ട് അതാണ് ഈ പുസ്തകത്തിന്റെ ക്രക്സ് എന്ന് തോന്നുന്നു. മേ ബി ഐ ക്യാൻ ഓപ്പൺ ദിസ് ടു ദി ഓഡിയൻസ് നൗ. ചോദ്യങ്ങളാവാം. ന്യൂസ് പേപ്പർ ബോയിയുടെ ഇതും കൂടെ ബിറ്റും കൂടെ ഒന്ന് വായിച്ചു, ഒരു പോർഷനും കൂടെ ഇതിനകത്തെ ഒരു കഥാപാത്രം ഇൻട്രൊഡക്ഷനും കൂടെ ആ ന്യൂസ് പേപ്പർ ബോയ്, നമ്മൾ പറഞ്ഞില്ല. അതെ, ഞാൻ ന്യൂസ് പേപ്പർ ബോയ് ഇതിനകത്ത് ഒരു പത്രം പത്രം വിതരണം ചെയ്യുന്ന ഒരു പയ്യനുണ്ട്. അപ്പൊ ഇവരുടെ സ്പൈഡറുടെ ഒക്കെ വേണ്ടി പത്രം കൊടുക്കാൻ വരുന്ന ഒരു പയ്യനാണ്. അപ്പൊ അതൊരു ഒരു അസാധാരണ ഒരു പയ്യനാണ്. അപ്പോ
പത്രം ഈ ഇന്നത്തെ പത്രം ഒരാഴ്ച കഴിഞ്ഞും മറ്റുമാണ് കൊണ്ടുതരുന്നത്. അപ്പോൾ അതിന് അവന് ആവശ്യമുള്ളതൊക്കെ അവന് ഇഷ്ടമില്ലാത്തതൊക്കെ വലിച്ചു ചെയ്ത് കളയും. പിന്നെ ഈ പദപ്രശ്നങ്ങളെല്ലാം അവൻ തന്നെ പൂരിപ്പിക്കും, ബാക്കിയുള്ളതെല്ലാം എടുക്കും. അങ്ങനെ അങ്ങനെ ആണ് അവൻ ഈ പത്രം വിതരണം ചെയ്യുന്നത്. പക്ഷെ അവന് വേറെ ഒത്തിരി കാര്യങ്ങൾ കൂടെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ റോസിക്ക് ഇവനെ പറ്റി യഥാർത്ഥത്തിൽ അറിഞ്ഞുകൂടാ, പിള്ളയ്ക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് സ്പൈഡർ ഇവനെ ഇവർക്ക് പരിചയപ്പെടുത്താനായിട്ട് ഇവനെ ഒന്ന് വിവരിക്കുന്നുണ്ട്. ഈ പയ്യന് ഇവനൊരു അധികം പങ്കിലില്ലാത്ത, പക്ഷെ ഈസ് ഡെയർ. അപ്പോൾ ഇതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ന്യൂസ് പേപ്പർ ബോയാണ്. അപ്പോൾ സ്പൈഡർ പറയാണ്, സിൻസ് മിസ്റ്റർ പിള്ള ഈസ് നോട്ട് ഫെമിലിയർ വിത്ത് ഹിം ആൻഡ് ഐ സസ്പെക്ട് റോസി ഈസ് ഇൻ ഡേതർ, ഐ മസ്റ്റ് ക്ലാരിഫൈ ദാറ്റ് അവർ ന്യൂസ് പേപ്പർ ബോയ് എക്സിസ് ഔട്ട് സൈഡ് ദ 24/7 ഫ്രെയിം വർക്ക് ഓഫ് ലൈഫ് ആസ് വി നോ ഇറ്റ്. He delivers the daily paper, sometimes as much as a week late, often in bits and pieces, and is commonly found asleep in unexpected places, using newspapers as a mat or pillow. He has been found wrestling with goats, racing with snakes, floating in the ponds with the buffaloes, and helping young women bathing in the stream to rub their backs and buttocks with soap and powder. He is also known to assist them in applying a crushed hibiscus leaf mixture to their hair while they hold his little penis for support when the mixture falls into their eyes and makes them blind. Cows walk with him when he is on his delivery rounds, listening to him reading out the headlines and editorials as a ballad, jingling the bells on their horns to keep the beat. In return, they let him drink warm, frothy milk from the pendulant nipples of their bulging udders. Couples making love in secluded places seek his help as a lookout while they mate upon the newspapers borrowed from him. And he sits nearby, keeping watch and pelting stones at distant trees with a sharpshooter's precision. Subscribers who get wrinkled newspapers, pockmarked by stones and thorns, and with love juices sticking to the pages, do not make a fuss anymore. They read between the lines and are happy that lovemaking still thrives, despite the high cost of living and the idiotic warmongering all around us. Unconfirmed reports say that women in labor secretly call him over and he sits between their legs and claps his hands once, twice, thrice, and the baby slides out like a seed from a ripe jackfruit. Some people say they have seen him delivering the papers past midnight, walking in the black night with fireflies hovering around his head like a floating halo. ഇതാണ് ഇതിനകത്ത് ന്യൂസ് പേപ്പർ പോയി. ചോദ്യങ്ങളാ? ചോദ്യങ്ങൾ ഇല്ലെങ്കിലും സാരമില്ല. ഉണ്ടോ?